ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി പാലക്കാട്. AC, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെ ഒക്കെ PCB റിപ്പയർ ചെയ്യുന്ന ആൾ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് IFBയുടെ ഒരു വോൾട്ടേജ് കൺട്രോൾ യൂണിറ്റാണ്. IFB വാഷിംഗ് മെഷീനും മറ്റും അവർ കമ്പനിക്കാർ തന്നെ കൊടുക്കുന്ന ഒരു യൂണിറ്റ്. എന്താണ് അതിൻ്റെ പ്രവർത്തനം, നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിപ്പോൾ ഡെഡായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ കറക്റ്റായി കറണ്ട് പോയത് തോന്നും. കുഴപ്പമില്ല, നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം എന്താണ് എന്നുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതായത് വോൾട്ടേജ് കൺട്രോൾ. ഹൈ വോൾട്ടേജോ ലോ വോൾട്ടേജോ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈൻ കട്ടാവും. പിന്നെ മെഷീനകത്ത് എന്തെങ്കിലും മോട്ടറുകൾ വല്ല ഷോർട്ടാവുക, എന്തെങ്കിലും റോങ്, അതായത് ഇൻലെറ്റ് വാൾവിലോ ഔട്ട്ലെറ്റ് വാൾവിലോ ഡ്രെയിൻ മോട്ടറിൽ മെയിൻ മോട്ടറിലോ എന്തെങ്കിലും ഷോർട്ട് വരിക, കംപ്ലൈൻറ്റ് ഒക്കെ വരിക ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് MCB ഓഫ് ആവും. അപ്പോൾ എന്തിനും ഒരു പ്രൊട്ടക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതുതന്നെയാണ് അവരുടെ ആവശ്യം. നമുക്കിതൊന്ന് അഴിച്ച് അതിൻ്റെ കംപ്ലൈൻറ്റുകൾ, അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ കംപ്ലൈൻറ്റുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതിപ്പോൾ ഡെഡായിട്ടാണ് വന്നിരിക്കുന്നത്, ഫങ്ഷൻ ഒന്നുമില്ല. ഇത്രയും അടങ്ങുന്നതാണ് ഈ യൂണിറ്റ്. ഇതിനകത്തിപ്പോൾ പ്രത്യേകിച്ച് എന്ന് എടുത്തു പറയത്തക്ക ഒന്നുമില്ല. ഇത്രയും ഇതാണ് ഇതിനകത്തുള്ളത്. കുറച്ചുകൂടെ വിശദമായി പറയാൻ നമുക്കിത് അഴിച്ചു നോക്കാം. ഇതാണ് ഇതിനകത്ത് ഉള്ളത്. നമ്മുടെ സ്റ്റെബിലൈസറിലൊക്കെ കൺട്രോൾ ചെയ്യുന്ന ചെറിയൊരു സർക്യൂട്ട്. ഹൈ വോൾട്ട് ലോ വോൾട്ട്. ഇതിൽ ടൈം ഡിലേ ഇല്ല, കാരണം വാഷിംഗ് മെഷീന് ഡിലേ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇതേ ഫ്രിഡ്ജിനാണെന്നുണ്ടെങ്കിൽ അവർ ടൈം ഡിലേ കൊടുക്കും. പക്ഷേ ഇതിനകത്ത് ടൈം ഡിലേ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഈ കൺട്രോൾ വഴി നമ്മൾ കൊടുക്കുന്ന വോൾട്ടേജിനെ റിലേ വഴി, അതായത് ഓൺ ഓഫ് ആയാലും ഓവർ വോൾട്ട് വന്നാലും ലോ വോൾട്ട് വന്നാലും ഒരു മിനിമം അവരൊരു വോൾട്ടേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര ഒരു 180 മുതൽ 250, അല്ലെങ്കിൽ 200 മുതൽ 250 വരെ. 230 വോൾട്ട് എന്നുള്ളതിന് ഒരു 20-30 വോൾട്ട് കുറഞ്ഞാലോ അല്ലെങ്കിൽ 20-30 വോൾട്ട് കൂടിയാലോ ഓഫായി പോകുന്ന രൂപത്തിൽ ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് എന്ന് പറയാൻ ഈ സർക്യൂട്ട് ഉണ്ടല്ലോ, അതായത് ഈ ഓവറോൾ കൺട്രോൾ, ഇത് വർക്ക് ചെയ്യാനും അതുപോലെ ഈ റിലേ ഓൺ ആവാനും വേണ്ടിയുള്ള ഒരു പവർ സപ്ലൈ. എല്ലാവരും നമുക്ക് പറഞ്ഞിട്ടുണ്ട്, എല്ലാറ്റിലും വന്നിട്ട് ഒരു 5 വോൾട്ടും ഒരു 12 വോൾട്ടും മസ്റ്റാണെന്ന്. അതേപോലെ തന്നെ ഇതിലും വന്നിട്ട് 4.4 വോൾട്ടും 12.2 വോൾട്ട്. അപ്പോൾ 12 വോൾട്ട് ഇത് ഓക്കെ, റിലേക്ക് ഒരല്പം കൂടിയാലും കുഴപ്പമില്ല. 4.5, അതായത് 5 വോൾട്ടാണ് ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ്. അപ്പോൾ ഇത് റെക്ടിഫിക്കേഷനും ഫിൽറ്ററിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് 5 വോൾട്ട് ആവും. അതിലൊരിക്കലും കൂടരുതെന്ന് പറഞ്ഞിട്ടാണ് ഈ 4.4 കൊടുത്തിരിക്കുന്നത്. 5 വോൾട്ട് വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ അത് നേരിട്ടായതുകൊണ്ട് ചിലപ്പോൾ വോൾട്ടേജ് കൂടി വരുമ്പോൾ ആ വോൾട്ടേജിൽ ഈ വർക്കിംഗ് വോൾട്ടേജിൽ വ്യത്യാസം വരരുതെന്ന് പറഞ്ഞിട്ടായിരിക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. ട്രാൻസ്ഫോമറല്ല, ലൈൻ വോൾട്ടിന് അനുസരിച്ച് ഇതിലും വോൾട്ടേജ് വ്യത്യാസം വരുമല്ലോ. 230 വോൾട്ടിന് നമ്മൾ 4.4
ആണെങ്കിൽ അത് 250 ആകുമ്പോൾ ഇത് കറക്റ്റ് 5 വോൾട്ടിൽ എത്തുള്ളൂ. അവസാനത്ത് നമ്മളിത് 5 വോൾട്ടാണ് ഇടുന്നതെങ്കിൽ ഈ 240 വോൾട്ട് അതായത് 230 കൂടുതൽ വോൾട്ടേജ് വരുന്ന സമയത്ത് ഇതും ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. ഈ സിസ്റ്റത്തിന് കംപ്ലയിൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം അതിന് വേറെ റെഗുലേറ്ററൊന്നും അവർ കൊടുത്തിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ എ സിയിൽ ഇതിലൊക്കെ സർക്യൂട്ടിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു 12 വോൾട്ടോ വല്ലതും കൊടുത്തിട്ട് ഒരു റെഗുലേറ്റർ ഐസി കൊടുത്ത് 5 വോൾട്ട് അതിൽ നമ്മൾ റെഗുലേറ്റ് ചെയ്ത് എടുക്കുക ചെയ്യുക. ഇതല്ല, ഇത് രണ്ടും സെപ്പറേറ്റ് റെക്ടിഫിക്കേഷൻ, അതായത് 448 ഡയോഡ് കൊടുത്ത് റെക്ടിഫൈ ചെയ്ത് എടുത്തിരിക്കുക ചെയ്യുന്നത്. അതായത് ലൈനിലുള്ള ചെറിയ വേരിയേഷൻ പോലും കറക്റ്റായിട്ട് ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് ഓരോ ഇതിലും. അപ്പോൾ ഈ പവർ സപ്ലൈ, ഈ സിസ്റ്റം, ഈ റിലേ ഇതടങ്ങുന്നതാണ് ഈ യൂണിറ്റ്. പോരാത്തതിന് ഇതവിടെ ഒരു ചെറിയൊരു MCB വെച്ചിട്ടുണ്ട്. ഇതിന്ന് ഈ റിലേയിൽ നിന്ന് കൊടുക്കുന്ന ഔട്ട്പുട്ട് MCB വഴിയാണ് നമ്മൾ ഈ MCB വഴിയാണ് ഈ റിലേയിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ അടക്കം ഈ സാധനം ബ്രേക്ക് ആവും. എന്നിട്ട് ഈ റിലേയിൽ നിന്നുള്ള ഔട്ട്പുട്ട് എടുത്ത് ഇതിൽ കൊടുത്തിരിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് ഷോർട്ട് വന്നാലും ഫസ്റ്റ് MCB ഓഫാവും. പിന്നെ ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ അനുസരിച്ച് ഇത് ഓട്ടോമാറ്റിക് കൺട്രോൾ ചെയ്യുകയും ചെയ്യും. ഇത്രയാണ് ഇതിൽ ഫങ്ഷൻ. ഇതിലിപ്പോൾ നമുക്ക് കംപ്ലയിൻ്റ് എന്ന് വരാൻ ചാൻസ് ഒന്ന് ഈ ട്രാൻസ്ഫോമർ പോകും. ഇതിനകത്ത് വേറെ ഇപ്പോൾ ഫ്യൂസും ഇതൊന്നും കൊടുത്തിട്ടില്ല. ഫ്യൂസ് ഉണ്ടെങ്കിൽ ഫ്യൂസ് നോക്കുക. ഫ്യൂസിന് വേറെ MCB തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഷോർട്ടാവുക എന്നുള്ള ആ ഒരു മെയിൻ ആളിവിടെ ഉള്ളതുകൊണ്ടായിരിക്കാം എക്സ്ട്രാ ഫ്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല. അതെ, അവിടെ നിന്ന് നേരെ കൊണ്ടുവന്ന് ഇതിൻ്റെ പ്രൈമറിയിലേക്ക് ഇതുണ്ടോ, ഈ പ്രൈമറിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി, ഇത് സെക്കൻഡറി, 2 സെക്കൻഡറി ഞാൻ പറഞ്ഞല്ലോ, 4.4ൻ്റെയും 12 വോൾട്ടിൻ്റെ 2 സെക്കൻഡറി അത് റെക്ടിഫൈ ചെയ്ത് ഇതിലേക്ക് കൊടുക്കുന്നു. നമുക്ക് ഇതിൻ്റെ ഈ പ്രൈമറിയുടെ കണ്ടിന്യൂറ്റി ഒന്ന് നോക്കാം. ഇല്ല, ഞാൻ ഊഹിച്ച പോലെ തന്നെ ട്രാൻസ്ഫോമർ പോയി കിടക്കുക. ഈ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമർ മാറ്റിക്കഴിഞ്ഞാൽ എല്ലാം വർക്ക് ചെയ്യണം. വേറെ ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കേട് ഇപ്പോൾ ഡെഡായിട്ട് വരാനുള്ള കാരണം ഈ ട്രാൻസ്ഫോമറാണ്. പക്ഷേ ഈ ട്രാൻസ്ഫോമർ എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ ഒരു വോൾട്ടേജ് നമുക്ക് സാധാരണഗതിയിൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഒന്നുമില്ല 12 വോൾട്ട് കിട്ടും, അല്ലെങ്കിൽ 9 വോൾട്ടോ, അല്ലെങ്കിൽ കോമൺ ആയിട്ടൊരു ഇത് കിട്ടും. അങ്ങനെ ഈ 2 വോൾട്ടേജ് ഇങ്ങനെ 2 ടൈപ്പ്, അതായത് 4.4ഉം 12.2ഉം വരുന്ന രൂപത്തിൽ ഒരു ട്രാൻസ്ഫോമർ മാർക്കറ്റിൽ എത്ര പോലെ അവൈലബിൾ ആണെന്നുള്ള കാര്യം സംശയമാണ്. അതുകൊണ്ട് ഇത് റീവൈൻഡ് ചെയ്യണ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊടുത്തിട്ട് റീവൈൻഡ് ചെയ്ത് എടുക്കേണ്ടി വരും. ചില കേസുകളിൽ ട്രാൻസ്ഫോമർ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഫ്യൂസ്, ഇൻബിൽറ്റ് ഫ്യൂസ് ഉണ്ടാവും. ലെക്കിന് അതുണ്ടെങ്കിൽ അതും പോയതായിരിക്കും. അത് നമ്മൾ സാധാരണഗതിയിൽ ഒരു ഫ്യൂസ് സെറ്റ് ചെയ്തിട്ട് ഇതായി കൊടുത്താൽ വർക്ക് ചെയ്യും. പക്ഷേ ഇതിനങ്ങനെ ഒന്നും കാണുന്നില്ല. ഇത് ഡയറക്റ്റ് പ്രൈമറി ഇത് LED കൊടുത്തിരിക്കുക. ഒരു ഫ്യൂസ് കൊടുത്ത ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ട്രാൻസ്ഫോമർ മാറ്റുക എന്നുള്ളതാണ് പോകാൻ വഴി. വേണമെങ്കിൽ ട്രാൻസ്ഫോമർ കിട്ടിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നമ്മൾ മുമ്പേ പറഞ്ഞ കൂട്ടത്തിൽ 12 വോൾട്ടിൻ്റെ ഒരു ട്രാൻസ്ഫോമർ വയ്ക്കുക, സെയിം 500 mA. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് എടുത്തിട്ട് ഒരു എക്സ്ട്രാ ഒരു 7805ൻ്റെ റെഗുലേറ്റർ നമ്മൾ വെക്കേണ്ടി വരും. ഈ 12 വോൾട്ടിലേക്ക് ഡയറക്റ്റ് ഇത് കൊടുക്കാം. ഇതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് ഉണ്ടല്ലോ ഈ 12 വോൾട്ട്, ആ 12 വോൾട്ടിൽ നിന്ന് ഒരു റെഗുലേറ്റർ IC ഇട്ടിട്ട് ഈ 5 വോൾട്ടിൻ്റെ ഇതിലേക്ക് കൊടുക്കേണ്ടി വരും. അതായത് 4.4ൻ്റെ ഈ ഒരു സെക്ഷനിലേക്ക് ഈ 12 വോൾട്ടിൻ്റെ ഔട്ട്പുട്ട് റെഗുലേറ്റർ ICയുടെ ഔട്ട്പുട്ട് എടുത്തിട്ട് ഇതിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. ഇത്രേ ഉള്ളൂ ഇതിനകത്ത്. വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻ പറയാനൊന്നുമില്ല. പിന്നെ ഒരു ഇൻപുട്ടിനും ഔട്ട്പുട്ടിനുള്ള ഒരു ഇൻഡിക്കേറ്റർ, ഒക്കെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന സംഗതികളാണ്. ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്ന ഇത്രയൊക്കെയാണ്. ഇതിലെന്തെങ്കിലും എന്താ പറയുക, ഞാൻ പറഞ്ഞാൽ അപാകത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.